നമസ്കാരം. പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. ശ്രീ രാഹുൽ ഗാന്ധി സൂറത്തിലെ ജില്ലാ കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ശിക്ഷയ്ക്കെതിരെ അപ്പീലുമായിട്ട് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷ തൽക്കാലം മരവിപ്പിച്ചിട്ടുണ്ട്. അത് മജിസ്ട്രേറ്റ് കോടതി തന്നെ ചെയ്തതാണ് കേട്ടോ. ഒരു മാസത്തേക്ക് മരവിപ്പിച്ചു, എന്നിട്ട് നിങ്ങൾ അപ്പീൽ പൊക്കോളൂ എന്ന് പറഞ്ഞു. രണ്ട് വർഷത്തെ ശിക്ഷയല്ലേ ഉള്ളൂ, ജാമ്യം കിട്ടാവുന്ന കാര്യമാണ്. രാഹുൽ ഗാന്ധി ആദ്യം ഒന്ന് മടിച്ചു. അദ്ദേഹത്തിന് കുറച്ചൊരു ചിന്താക്കുഴപ്പമുണ്ടായിരുന്നു. ഒന്ന്, ഈ ശിക്ഷ വാങ്ങിച്ച് ജയിലിൽ പോയാലെന്താ, രണ്ട് വർഷമല്ലേ ഉള്ളൂ, ജയിലിലൊന്ന് പോവുക, ജയിലിൽ കിടന്നാൽ ചിലപ്പോൾ പ്രധാനമന്ത്രിയാകാൻ പറ്റിയാലോ. എല്ലാ കോൺഗ്രസ്സുകാരും അങ്ങനെ ജയിലിൽ കിടന്നതിൻ്റെ പേരിൽ പ്രധാനമന്ത്രിയും പ്രസിഡൻറ്റും മുഖ്യമന്ത്രിയൊക്കെ ആയ ആൾക്കാരാണ്. ജയിലിൽ കിടക്കുന്നത് ഒരു വലിയ കാര്യമായിട്ട് ഇന്ത്യയിൽ കരുതപ്പെടുന്നു. അദ്ദേഹം എന്തോ ത്യാഗം സഹിച്ചു, ജയിലിൽ കിടന്നു. വാസ്തവത്തിൽ ജയിലിൽ കിടക്കുന്നത് മറ്റു ഉപദ്രവങ്ങളൊന്നുമില്ലെങ്കിൽ പരമസുഖമാണ്. ഇപ്പോൾ ആരും ശല്യം ചെയ്യാനില്ല, വായിച്ചും വിശ്രമിച്ചും ഒക്കെ അങ്ങനെ ജയിലിൽ കിടക്കാം. പുറത്തുള്ളവർക്കാണ് ബുദ്ധിമുട്ട്, ഇയാൾക്ക് വേണ്ട സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നൊക്കെ ഉള്ളത്. എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. സ്വാതന്ത്ര്യസമരകാലത്തും ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ജയിലിൽ പോയി, ജയിലിൽ പോയി, ജയിലിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങളാരെങ്കിലും തല്ലിയോ ഉപദ്രവിച്ചോ? ഒന്നും ചെയ്തിട്ടില്ല. ഇവരൊക്കെ ജയിലിൽ സന്തോഷമായിട്ട് കഴിയായിരുന്നു. ബി ക്ലാസ് ജയിൽ, എ ക്ലാസ് ജയിലൊക്കെയാണ് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു ഒക്കെ കിടന്നിട്ടുള്ളത്. അല്ലാതെ സാധാരണ തടവുകാർ കിടക്കുന്ന പോലെ 45 പേർ ഒരു ചെറിയ മുറിയിൽ കൂത്തി നിറയ്ക്കുക, രാവിലെ മുതൽ കപ്പയ്ക്ക് കളയ്ക്കുക, തെങ്ങ് കയറുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഇവർ ചെയ്തിട്ടില്ല. കഷ്ടപ്പാടുകളൊന്നും അനുഭവിച്ചിട്ടില്ല, ജയിലിൽ കിടന്നു. കഷ്ടപ്പാട് അനുഭവിച്ചാരാ പുറത്തുള്ളവരാണ്. അതിരിക്കട്ടെ, രാഹുൽ ഗാന്ധി ജയിലിൽ കിടന്ന് മഹാനാകാൻ പറ്റുമോ എന്നൊന്ന് ആലോചിച്ചു നോക്കി. പിന്നീട് കൂടെയുള്ളവരൊക്കെ പറഞ്ഞു അതൊക്കെ വെറുതെ അസംബന്ധ നാടകമായിട്ട് മാറും, കാരണം ഇത് സ്വാതന്ത്ര്യസമരമൊന്നും അല്ലല്ലോ, ആരെയോ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞുള്ള കേസല്ലേ, അതിൽ പോയി ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ നാണക്കേടല്ലേ, അതുകൊണ്ട് നമുക്ക് അപ്പീലിന് പോകാം. അത് അദ്ദേഹം സമ്മതിച്ചു എന്ന് തോന്നുന്നു. ഏതായാലും അപ്പീൽ കൊടുത്തു. അപ്പീലിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. ബാക്കി കാര്യം പിന്നീട് പരിഗണിക്കാൻ വെച്ചിരിക്കുന്നു. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി ചെയ്ത കുറ്റം എന്താ? ക്രിമിനൽ ഡിഫമേഷൻ, ഇതാണ്. അപകീർത്തിപ്പെടുത്തൽ. അപകീർത്തിപ്പെടുത്തലിന് രണ്ട് തരം കേസുകൾ കൊടുക്കാം, ഒന്ന് ക്രിമിനൽ കേസ്, മറ്റൊന്ന് സിവിൽ കേസ്. ക്രിമിനൽ കേസിൽ മാക്സിമം ശിക്ഷ 2 കൊല്ലമാണ്. സിവിൽ കേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാനത്തിൻ്റെ വില നിങ്ങൾക്ക് തീരുമാനിക്കാം. 10 കോടി രൂപ മാനനഷ്ടം വേണം എന്ന് പറയാം, 100 കോടി പറയാം, 1000 കോടി പറയാം, എത്ര വേണമെങ്കിലും പറയാം. അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം നിങ്ങൾ കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. അതും കൂടെ 100 കോടി രൂപ എന്നൊക്കെ പറഞ്ഞ് മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചാൽ അതിൻ്റെ 10% മറ്റുമാണ് അത്. അതായത് 10 കോടി രൂപ നിങ്ങൾ കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. അത് മനസ്സിൽ വെച്ചിട്ട് നഷ്ടപരിഹാരം ചോദിക്കാവുള്ളൂ. അതുകൊണ്ടാണ് ഈ ഏടാകൂടത്തിനൊന്നും ആരും പോകാത്തത്. മാനനഷ്ട കേസ് എന്ന് പറയുന്നത് തന്നെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു കേസാണ്. ഒരാളിൻ്റെ മാനം എന്ന് വെച്ചാൽ എന്താ? അതിന് പ്രത്യേകിച്ച് ഒരു നിർവചനമൊന്നുമില്ല. മാനം, അഭിമാനം, ഇതിനൊന്നും പ്രത്യേകിച്ച് നിർവചനമില്ല. വഴിയിൽ നടന്നു പോകുമ്പോൾ കള്ളു കുടിച്ച ഒരാൾ നമ്മളെ 2 ചീത്ത പറയുന്നു. നമുക്ക് മാനനഷ്ടം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ടായി, 4 പേര് കേൾക്കുക അയാൾ ചീത്ത വിളിച്ചല്ല. പക്ഷേ അയാളുടെ പേരിൽ നമ്മൾ മാനനഷ്ട കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരു 2-3 വർഷം ഈ 2 ചീത്ത വിളിച്ചതിൻ്റെ പേരിൽ അയാളുടെ നമ്മൾ കേസുമായിട്ട് നടക്കണം. ഇതിനൊക്കെ സാധാരണയിൽ ആര് പോകും? പോട്ടെ എന്ന് വയ്ക്കും. അവനെ കള്ളു കുടിച്ച് വിവരമില്ലാതെ എന്തോ പറഞ്ഞു, പറഞ്ഞിട്ട് പോട്ടെ എന്നാണ് സാധാരണ മനുഷ്യർ വിചാരിക്കുക. അതുകൊണ്ട് ആരും ഈ മാനനഷ്ട കേസുമായിട്ട് അങ്ങനെ തുനിഞ്ഞിറങ്ങാറില്ല. പലപ്പോഴും രാഷ്ട്രീയക്കാരാണ് ഈ മാനനഷ്ട കേസിട്ട് കളിക്കുന്ന ആൾക്കാർ.
അവർക്ക് പ്രത്യേകിച്ച് മാനമൊന്നുമില്ല. എന്നാലും മാനനഷ്ടം എന്നൊക്കെ പറഞ്ഞ് അവരിറങ്ങും. നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കാണുന്നതല്ല, ഞാൻ ഇപ്പോൾ ഒരു പ്രത്യേക പാർട്ടിയെ പറയുന്നതല്ല. ഇവർക്കൊക്കെ എന്താ ഇത്ര വലിയ മാനം? നമുക്കൊന്നുമില്ലാത്ത അഭിമാനമൊക്കെ അവർക്കുണ്ട്. അവരെപ്പറ്റി എന്തെങ്കിലും പരാമർശം നടത്തി കഴിഞ്ഞാൽ ഉടനെ മാനനഷ്ടം എന്നൊക്കെ പറഞ്ഞിറങ്ങുക, അതൊരു നല്ല കാര്യമല്ല. രാഷ്ട്രീയത്തിൽ കുറച്ചൊക്കെ അധിക്ഷേപിച്ചോ അപകീർത്തിപ്പെടുത്തിയോ ഒക്കെ സംസാരിക്കാൻ കഴിയണം. എങ്കിലേ ആ രാഷ്ട്രീയ രംഗത്തിന് ഒരു കൊഴുപ്പും പൂർണ്ണതയും വരുള്ളൂ എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ആളുകളുടെ മുഴുവൻ വാമൂടിക്കെട്ടുന്നത് അത്ര ഒരു നല്ല കാര്യമല്ല. ആളുകൾ മുഴുവൻ തന്നെ അച്ചടി ഭാഷയിൽ സംസാരിച്ചു കൊള്ളണം എന്ന് നിഷ്കർഷിക്കുന്നതും നല്ലതല്ല. അതുകൊണ്ട് ക്രിമിനൽ ഡിഫമേഷൻ സെക്ഷൻ 499-500 ഇത് എടുത്തു കളയേണ്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെ കരുതുന്ന ഞാൻ മാത്രമല്ല, ധാരാളം പേരുണ്ട്. പക്ഷേ കുറച്ച് വർഷം മുമ്പ് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി ഇത് എടുത്തു കളയണം, ഡീക്രിമിനലൈസ് ചെയ്യണം ഈ വകുപ്പ് എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പോവുകയുണ്ടായി. ആ കേസിൽ രാഹുൽ ഗാന്ധിയും അരവിന്ദ് കെജ്രിവാളും കക്ഷി ചേർന്നിരുന്നു. പക്ഷേ സുപ്രീം കോടതി അത് അനുവദിച്ചില്ല. സുദീർഘമായ ഒരു വിധിയിലൂടെ എന്താണ് മാനം മാനനഷ്ടം എന്നെല്ലാം തീരുമാനിച്ചിട്ട് കോടതി പറഞ്ഞു, ഇത് എടുത്തു കളയാൻ സാധ്യമല്ല, ഇത് പൗരന്മാരുടെ സംരക്ഷണയ്ക്കുള്ള ഒരു വകുപ്പാണ് എന്ന് സുപ്രീം കോടതി കണ്ടെത്തി. അതുകൊണ്ട് ആ വകുപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നു. എന്തുമായിക്കോട്ടെ, ആ വകുപ്പനുസരിച്ചാണ് പൂർണേഷ് ഈശ്വർലാൽ മോദി എന്ന ഒരാൾ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കുന്നത്. ഈ കേസിൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്താണ് രാഹുൽ ഗാന്ധി ശിക്ഷിക്കപ്പെടാൻ കാരണം എന്നറിയണമല്ലോ. എത്രയോ രാഷ്ട്രീയ നേതാക്കൾ പ്രസംഗിക്കുന്നു, അവരാരും ഒന്നിനും ശിക്ഷിക്കപ്പെടുന്നില്ല. രാഹുൽ ഗാന്ധി പിടിക്കപ്പെടുന്നു, ശിക്ഷിക്കപ്പെടുന്നു, എന്തുകൊണ്ട് സംഭവിച്ചു? രണ്ടായിരത്തി 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിലെ കോലാർ എന്ന സ്ഥലത്ത്, കോലാർ നിങ്ങൾക്കറിയാം സ്വർണ്ണഖനിയൊക്കെയുള്ള സ്ഥലം, ഇപ്പോൾ തീർന്നു, കുഴിച്ചൊക്കെ എടുത്ത് തീർന്നു, അതാണ് കോലാർ. കോലാറിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു. ആ പ്രസംഗമാണ് വിവാദ വിഷയമായത്. പൂർണേഷ് ഈശ്വർലാൽ മോദി ബി ജെ പിയുടെ ഗുജറാത്തിലെ ഒരു എം എൽ എ ആണ്, മന്ത്രിയുമൊക്കെ ആയിരുന്നു, തരക്കേടില്ലാത്ത ഒരു ലോക്കൽ നേതാവാണ്. പൂർണേഷ് ഈശ്വർലാൽ മോദി രാഹുൽ ഗാന്ധിക്കെതിരെ മോദി സമുദായത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് സൂറത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുക്കുന്നു. ആ കേസിലെ വിധി രാഹുൽ ഗാന്ധിക്ക് എതിരാകുന്നു, 2 വർഷം തടവ് ശിക്ഷ കിട്ടുന്നു. 2 വർഷം തടവ് ശിക്ഷ കിട്ടിയാലുള്ള അനന്തരഫലം എന്താ? ലോക്സഭാ അംഗത്വം നഷ്ടപ്പെടും. രാഹുൽ ഗാന്ധിക്ക് ലോക്സഭാ അംഗത്വം നഷ്ടപ്പെട്ടു, അങ്ങനെ ഇപ്പം നിൽക്കുന്നു. രാഹുൽ ഗാന്ധി പറയുന്നത് ലോക്സഭാ അംഗത്വം നഷ്ടപ്പെടുത്താൻ എന്താ കാരണം? ധൃതി പിടിച്ച് കോടതി വിധി വന്നാൽ അപ്പോൾ തന്നെ ഇവർ അയോഗ്യത കൽപ്പിക്കുന്നത്, ലോക്സഭാ സെക്രട്ടേറിയറ്റ് അയോഗ്യത കൽപ്പിക്കുന്നത് ശരിയാണോ? ശരിയാണ് എന്ന് ഞാൻ കരുതുന്നു. കാരണം നിയമത്തിൽ എത്ര ദിവസത്തിനുള്ളിൽ എന്ന് പറഞ്ഞിട്ടില്ല. നിയമം സാധാരണഗതിയിൽ കോടതി വിധി വന്നു കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ളിൽ അയോഗ്യത വരും എന്നൊന്നും എഴുതി വയ്ക്കാറില്ല. കോടതി വിധി ഉണ്ടെങ്കിൽ നിങ്ങൾ അയോഗ്യനാണ് എന്ന് വെച്ചാൽ കോടതി വിധി വരുന്ന നിമിഷം തന്നെ നിങ്ങൾ അയോഗ്യനാക്കപ്പെടുന്നു. അയോഗ്യനാക്കി എന്ന് പറഞ്ഞ് ലോക്സഭാ സെക്രട്ടേറിയറ്റ് ഇറക്കുന്ന നോട്ടിഫിക്കേഷൻ ഒരു ഫോർമാലിറ്റി മാത്രമാണ്. ആ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയില്ലെങ്കിലും കോടതി വിധി അനുസരിച്ച് തന്നെ ഇദ്ദേഹം ലോക്സഭാ അംഗത്വം അല്ലാതായി കഴിഞ്ഞു. അപ്പോൾ ഇത് ഒക്കെ അറിയാമെങ്കിലും ഇതിൻ്റെയൊക്കെ നിയമവിദഗ്ധർ രാഹുൽ ഗാന്ധിയുടെ കൂടെയുണ്ട്. വാസ്തവത്തിൽ ഇന്നും നിയമവിദഗ്ധന്മാർ കൂടുതലും രാഹുൽ ഗാന്ധിയുടെ കൂടെയാണ്, സർക്കാരിൻ്റെ കൂടെയല്ല. അദ്ദേഹം വിചാരിച്ചാൽ ഇന്ത്യയിലെ നമ്പർ 1 വക്കീലന്മാർ ഹാജരാകും. പക്ഷേ ഇതൊന്നും തന്നെ സൂറത്ത് കോടതിയിൽ അദ്ദേഹം ചെയ്തില്ല. 2 ലോക്കൽ വക്കീലന്മാരാണ് സൂറത്ത് കോടതിയിൽ ഈ കേസ് വാദിച്ചത്. അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ലോവർ കോർട്ടിൽ നടക്കുന്ന കാര്യമാണ്,
പത്ര റിപ്പോർട്ടുകളൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് പൂർണേഷ് മോദി ഈ കേസ് കൊടുക്കുന്നത്. പത്ര റിപ്പോർട്ട് തെളിവായി ഹാജരാക്കാൻ പറ്റില്ല, അതിൻ്റെ പുറത്ത് കേസ് നിൽക്കില്ല എന്ന് ഇവർ വാദിച്ചു. വാസ്തവത്തിൽ ചെയ്യേണ്ടിയിരുന്നത് എന്താ? ശരിയാണ്, രാഹുൽ ഗാന്ധി ഇങ്ങനെ പ്രസംഗിച്ചിരുന്നു, അത് മോദി സമുദായത്തെ ആക്ഷേപിക്കാനുള്ള ഉദ്ദേശം വെച്ചിട്ടല്ല. ഇനി അങ്ങനെ ആർക്കെങ്കിലും തോന്നിയെങ്കിൽ, അവർക്ക് വിഷമമുണ്ടായെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ കേസ് അവിടെ വെച്ച് തീരും, എല്ലാ തലവേദനയും ഒഴിവാകും. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ധാർഷ്ട്യം, ഹുങ്ക്, ഇതൊന്നും മാപ്പ് പറയാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. അതിന് പകരം സാങ്കേതികമായ തടസ്സങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നു. ആ പത്ര റിപ്പോർട്ട് തെളിവല്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു? വീഡിയോ ഹാജരാക്കി. അപ്പോൾ വക്കീൽ പറഞ്ഞു, വീഡിയോ യൂട്യൂബിൽ നിന്ന് എടുത്തതാണ്, അതൊക്കെ സത്യമാണോ എന്ന് ആർക്കറിയാം? ഇതൊരു ഒരു ആധികാരികമായ സോഴ്സിൽ നിന്ന് വരണ്ടേ ഈ വീഡിയോ? ഓ ശരി. ഇവർ കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അപേക്ഷ കൊടുത്തിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്ത വീഡിയോ ഹാജരാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്ത വീഡിയോ ഹാജരാക്കി കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എന്തിനാണ് അവർ വീഡിയോ എടുത്തത് എന്നുള്ള ചോദ്യം വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു, ഞങ്ങൾ ദേശീയ നേതാക്കളുടെ, പ്രാദേശിക നേതാക്കൾ, പ്രധാനപ്പെട്ടവരുടെ ഒക്കെ വീഡിയോ ഞങ്ങൾ എടുക്കാറുണ്ട് പ്രസംഗത്തിൻ്റെ. കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിൽ പല കംപ്ലയിൻ്റ് വരുമല്ലോ, ഇവർ വർഗീയത പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇയാളെ കുറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പരാതി വരും. അപ്പോൾ അവരിത് നോക്കണ്ടേ? നോക്കാനായിട്ട് അവരുടെ കയ്യിൽ വീഡിയോ വേണ്ടേ? ഇവൻ കൊണ്ടുവരുന്ന വീഡിയോ എങ്ങനെ വിശ്വസിക്കും? അപ്പോൾ അവർ ഒറിജിനൽ വീഡിയോ വയ്ക്കും. പക്ഷേ ഇത് ഒറിജിനലാണ് എന്ന് സാക്ഷ്യപ്പെടുത്താനുള്ള നിയമപരമായ അധികാരം ഇലക്ഷൻ കമ്മീഷനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അവർക്ക് തീരുമാനമെടുക്കാൻ അവരുപയോഗിക്കുന്നതാണ്. അപ്പോൾ പൂർണേഷ് മോദി എന്ത് ചെയ്തു? ഇതുമായിട്ട് ഹൈക്കോടതിയിൽ പോയി. ഈ രണ്ട് സി ഡി ഉണ്ടെന്നും ഇത് തെളിവായിട്ട് അംഗീകരിക്കണമെന്നും, ഇത് തെളിവായിട്ട് അംഗീകരിക്കുന്നവരെ കീഴ്ക്കോടതിയിലെ പ്രൊസീഡിങ്സ്, കീഴ്ക്കോടതി നടപടികൾ നിർത്തിവെക്കാൻ സ്റ്റേ തരണമെന്ന് പറഞ്ഞുകൊണ്ട് പൂർണേഷ് മോദി ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി സ്റ്റേ കൊടുത്തു, സി ഡിയും വാങ്ങിച്ച് അവിടെ വെച്ചു. ഹൈക്കോടതിയുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, പെട്ടെന്നൊന്നും ഇളകില്ല. ഒരു വർഷം അങ്ങ് പോയി, ഒരു വർഷം. അപ്പോൾ കീഴ്ക്കോടതിയിൽ സ്റ്റേ കിടക്കുന്നു, അവിടെ പ്രൊസീഡ് ചെയ്യുന്നില്ല. ഹൈക്കോടതിയാണെങ്കിൽ ഇതിനൊരു തീർപ്പും പറയുന്നില്ല. അപ്പോഴാണ് പൂർണേഷ് മോദി വീണ്ടും ഹൈക്കോടതിയിൽ പോയിട്ട്, എനിക്ക് എൻ്റെ പെറ്റീഷൻ വിഡ്രോ ചെയ്യാനുള്ള അനുവാദം തരണം, ഞാനീ ഉള്ള തെളിവുകൾ വെച്ച് ഞാൻ വാദിച്ചോളാം, പുതിയ തെളിവ് വേണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ശരി, പിൻവലിച്ചോ എന്ന് പറഞ്ഞ് പിൻവലിച്ചു പോയി. ഇതാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്ന വലിയൊരു അപരാധം. അതായത് പരാതിക്കാരൻ തന്നെ ഹൈക്കോടതിയിൽ പോകുന്നു, പരാതിക്കാരൻ തന്നെ അത് പിൻവലിക്കുന്നു. വലിക്കാതെ എന്ത് ചെയ്യും? അയാളെന്ത് ചെയ്യും? അയാൾക്ക് കാര്യം നടക്കണ്ടേ? അയാൾ രാഹുൽ ഗാന്ധിയെ കൊടുക്കാനായിട്ട് ഇറങ്ങി തിരിച്ച മനുഷ്യനാണ്, ബി ജെ പിക്കാരനാണ്. ഒളിച്ചൊന്നും വെച്ചിട്ടില്ല, ബി ജെ പിയുടെ എം എൽ എ അല്ലേ അയാൾ? അയാൾക്കെങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റും ബി ജെ പി അല്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഈ യുദ്ധം ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ തന്നെയാണ്, പക്ഷേ നിയമപരമായ യുദ്ധം എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കീഴ്ക്കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് പിൻവലിച്ചു, പക്ഷേ രാഹുൽ ഗാന്ധി ഹാജരായിട്ട് അദ്ദേഹം പറയട്ടെ ഇത് ഒറിജിനൽ വീഡിയോ ആണോ അല്ലയോ. അതും മജിസ്ട്രേറ്റ് കോടതി സമ്മതിച്ചില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് രണ്ടും മൂന്നും മജിസ്ട്രേറ്റുമാരും മറിയും മറിഞ്ഞും വരുന്നുണ്ട്, ട്രാൻസ്ഫർ വരുമല്ലോ അവർക്ക്. പല മജിസ്ട്രേറ്റുമാർ വന്നു. ഒടുവിൽ ഒരു മജിസ്ട്രേറ്റ് ഇത് യഥാർത്ഥ വിചാരണയ്ക്കെടുത്തു. വിചാരണയ്ക്കെടുത്തിട്ട് വിധി പറഞ്ഞു. മജിസ്ട്രേറ്റ് 168 പേജുള്ള വിധിന്യായമാണ് മജിസ്ട്രേറ്റ് കൊടുത്തത്. സാധാരണഗതിയിൽ ഒരുപാട് കുറ്റവാളികൾ ഒക്കെയുള്ള ജഡ്ജ്മെൻറ്റ് വലുതാവാറുണ്ട്. പക്ഷേ ഇത്തരം കേസിൽ ഇത്ര വലിയൊരു ജഡ്ജ്മെൻറ്റ് എഴുതേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ അദ്ദേഹം എഴുതി. കാരണം അദ്ദേഹത്തിന് അറിയാം താൻ എഴുതുന്നത് രാഹുൽ ഗാന്ധിക്കെതിരെയാണ്, ഈ വിധി സുപ്രീം കോടതി വരെ ചലഞ്ച് ചെയ്യപ്പെടും, ഇപ്പുറത്ത് നിൽക്കുന്നതും മോശക്കാരനല്ല, ബി ജെ പിയുടെ എം എൽ എ ആണ്. അപ്പോൾ പഴുതടച്ച് ഒരു വിധിന്യായം തയ്യാറാക്കണം.
അതുകൊണ്ടാണ് അത് 168 പേജായത്. പൂർണേഷ് മോദി പറഞ്ഞ കാര്യങ്ങൾ നിരത്തി, രാഹുൽ ഗാന്ധി പറഞ്ഞ മറുവാദങ്ങൾ നിരത്തി, രണ്ടുപേരും ചേർന്ന് 18 സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ്സ് അവിടെ ഹാജരാക്കിയിരുന്നു. ആ ജഡ്ജ്മെൻറ്റ്സ് മുഴുവൻ അനലൈസ് ചെയ്തിട്ട് ഏതാണ് അതിലെടുക്കേണ്ടതെന്നും എന്തുകൊണ്ട് എടുക്കണമെന്നും ഏതെടുത്തുകൂടായെന്നും എന്തുകൊണ്ട് എടുത്തുകൂടായെന്നും വിശദീകരിച്ച് എഴുതി വന്നപ്പോഴാണ് ഈ 168 പേജായത്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു വാദം, രാഹുൽ ഗാന്ധി പറഞ്ഞത് ഞാൻ നടത്തിയത് അഴിമതിക്കെതിരെ ഒരു പ്രസംഗമാണ്, അഴിമതിക്കെതിരെയുള്ള പ്രസംഗമാണ്, ഒരു സമുദായത്തെയും ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതല്ല. മജിസ്ട്രേറ്റ് പറഞ്ഞു ശരി, അഴിമതിക്കെതിരെ പറഞ്ഞു, എന്ത് പറഞ്ഞു? ആ ഭാഗം മജിസ്ട്രേറ്റ് ഓരോ ഭാഗമായിട്ട് പ്രസംഗത്തിൻ്റെ എടുത്ത് അനലൈസ് ചെയ്യുന്നു. അഴിമതിക്കെതിരെ പറഞ്ഞെങ്കിൽ ആ ഭാഗം നോക്കട്ടെ. കേൾക്കുമ്പോൾ ശരിയാണ്, അഴിമതിക്കെതിരെ പ്രസംഗിക്കുകയാണ് അദ്ദേഹം. 30,000 കോടി രൂപ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അയാൾക്ക് കൊടുത്തു. അയാൾ എന്ന് വെച്ചാൽ ആരെയാണ് എന്ന് ആ പ്രസംഗത്തിൽ വ്യക്തമാകുന്നില്ല, പക്ഷേ അനിൽ അംബാനി ആയിരിക്കണം. നേരത്തെ റഫേൽ കേസിലൊക്കെ ഇതാണല്ലോ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പോൾ അത് അനിൽ അംബാനി ആയിരിക്കണം. പിന്നെ മെഹുൽ ചോക്സി ഇതൊക്കെ പറയുന്നു. ശരിയാണ്, അഴിമതിക്കെതിരെയുള്ള ഒരു ഒരു പ്രസംഗമാണ്, തെറ്റൊന്നും പറയാനില്ല. അവിടെ വെച്ച് രാഹുൽ ഗാന്ധി നിർത്തിയോ? നിർത്തിയില്ല. അദ്ദേഹം അടുത്ത ഒരു ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു, രസകരമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നു. എല്ലാ കള്ളന്മാരുടെയും പേര് മോദി എന്നാകുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ഇവിടെ ഒരു പ്രശ്നമില്ലേ? എല്ലാ കള്ളന്മാരുടെയും പേര് മോദി എന്നാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, മോദിമാരെല്ലാം കള്ളന്മാരാണ് എന്നാണ് അതിനർത്ഥം. അങ്ങനെ അല്ല എന്നൊക്കെ രാഹുൽ ഗാന്ധി തർക്കിച്ചു നോക്കി, പക്ഷേ മജിസ്ട്രേറ്റ് അത് സമ്മതിച്ചില്ല. എല്ലാ കള്ളന്മാരുടെയും പേര് മോദി ആയാൽ എന്താ കുറ്റം എന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയും മനസ്സിൽ തോന്നാം. ഇത് വേറൊരു രീതിയിൽ ആലോചിച്ച് നോക്കൂ. എല്ലാ കള്ളന്മാരും മുസ്ലിങ്ങളാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാലോ? അയ്യോ, അത് ശരിയാവില്ല. എല്ലാ കള്ളന്മാരുടെയും പേര് മുഹമ്മദ് എന്നാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അയ്യോ, തലവെട്ടിക്കളയും ഇല്ലേ? അതുപോലെയല്ലേ എല്ലാ കള്ളന്മാരും മോദിയാണ് എന്ന് പറയുന്നത്? മോദിയാണെന്ന് പറയുകയല്ല, മോദിയാവുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ്, ഫലത്തിൽ അത് പറയുകയുമാണ്. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. മോദിമാരെ അപമാനിച്ചു, ഞാനും ഒരു മോദിയാണ്, എനിക്ക് അപമാനമേറ്റു എന്ന് പൂർണേഷ് മോദി പറഞ്ഞാൽ പരിപൂർണമായി അയാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. മജിസ്ട്രേറ്റ് പറഞ്ഞു, പക്ഷേ നിങ്ങൾ ഈ പ്രസംഗം അവിടം കൊണ്ടുപോലും നിർത്തിയില്ല. അവിടം കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ പിന്നെയും നിങ്ങൾക്കൊന്ന് വാദിക്കാമായിരുന്നു. നിങ്ങൾ അവിടെയും നിർത്തിയില്ല, നിങ്ങൾ അതും കഴിഞ്ഞ് മുന്നോട്ട് പോയി. എങ്ങോട്ട് പോയി? രാഹുൽ ഗാന്ധി പറഞ്ഞത് നീരവ് മോദി, ലളിത് മോദി, നരേന്ദ്രമോദി. കൂടുതൽ അന്വേഷിച്ചാൽ കൂടുതൽ മോദിമാർ പുറത്തു വരും. നോക്കൂ, എല്ലാ കള്ളന്മാരുടെയും പേര് മോദിയാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു, അതിനെ സമുദായവുമായിട്ട് ബന്ധപ്പെടുത്താം. അതുകൂടാതെ ഈ മോദി മൂന്ന് മോദിമാരുടെ പേര് എടുത്തു പറഞ്ഞു. ആര്? ലളിത് മോദി, നീരവ് മോദി, നരേന്ദ്രമോദി. അവിടെ വെച്ചെങ്കിലും നിർത്തണമല്ലോ? ഇല്ല, അന്വേഷിച്ചാൽ കൂടുതൽ മോദിമാർ പുറത്തു വരും എന്ന് പറഞ്ഞു. ഇത് എല്ലാ മോദിമാരെയും അപമാനിക്കുന്നതിന് തുല്യമല്ലേ? മോദി സമുദായത്തിന് അപമാനമുണ്ടായി എന്നുള്ളത് സത്യമല്ലേ? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ലോജിക്ക് വെച്ചിട്ട് ഈ ഇതിലൊന്നും വലിയ കാര്യമൊന്നും എടുക്കേണ്ട ഇല്ല. പക്ഷേ നിയമം അങ്ങനെ നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ വെറുതെ വിടാമോ? വിട്ടില്ല. മജിസ്ട്രേറ്റ് പറഞ്ഞു, ഇത് നിങ്ങൾ മനഃപൂർവം ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്തതാണ്. മോദി ഒരു സമുദായമല്ല എന്ന വാദം രാഹുൽ ഗാന്ധിയുടെ വക്കീൽ ഉന്നയിച്ചു. മോദി ഒരു സമുദായമാണെന്നും അതങ്ങനെ തന്നെ സർക്കാർ നോട്ടിഫൈ ചെയ്തിട്ടുണ്ടെന്നും ആ നോട്ടിഫിക്കേഷൻ ഇനി മോദി സമുദായം അല്ലെങ്കിൽ തന്നെ മോദിമാർക്ക് ഒരു അസോസിയേഷൻ ഉണ്ടെന്നും
ആ അസോസിയേഷനിലെ ഒരു അംഗമാണ് പൂർണേഷ് മോദി എന്നും ആ രീതിയിൽ പോലും പൂർണേഷ് മോദിക്ക് അപമാനം സംഭവിച്ചിട്ടുണ്ട് എന്നും കോടതിയിൽ തെളിയിക്കപ്പെട്ടു. കോടതിക്ക് പൂർണ്ണ ബോധ്യം വന്നു. ഇതെല്ലാം കോടതി റെക്കോർഡ് ചെയ്തു. എന്നിട്ട് ശിക്ഷ കൊടുക്കുന്നതിന് മുമ്പ് കോടതി പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ മാക്സിമം ശിക്ഷ തരുന്നു, കാരണം നിങ്ങൾ ഈ മാനനഷ്ടക്കേസിലെ ഒരു വിരുദ്ധനാണ്. സുപ്രീം കോടതി തന്നെ നിങ്ങളെ കോർട്ട് ലക്ഷ്യത്തിന് വേണ്ടി പിടിച്ചിട്ടുണ്ട്. കാരണം ചൗക്കിദാർ ചോർ ഹേ എന്നുള്ള എൻ്റെ പ്രഖ്യാപനം സുപ്രീം കോടതി ശരിവെച്ചു എന്ന് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു. സുപ്രീം കോടതി ഇദ്ദേഹത്തെ കയറി പിടിച്ചു. സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങളിങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താ? നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ നടത്തിക്കോളൂ. ചൗക്കിദാർ ചോറാണോ ഇല്ലെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടുകയുമില്ല. അതുകൊണ്ട് നിങ്ങൾ മാപ്പ് പറയണം. അന്ന് രാഹുൽ ഗാന്ധി മാപ്പെഴുതി കൊടുത്തു. അപ്പോൾ ഇവിടെയും ഒരു ചെറിയ മാപ്പെഴുതി കൊടുത്താൽ തീരുമായിരുന്നു. പക്ഷെ കോടതി പറഞ്ഞു, നിങ്ങളത് ചെയ്തില്ല. സുപ്രീം കോടതി നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നിട്ട് പോലും നിങ്ങൾ അച്ചടക്കം പാലിച്ചില്ല. അതിനാൽ മാക്സിമം ശിക്ഷയായ 2 വർഷത്തെ ശിക്ഷ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഇതാണ് സൂറത്ത് കോടതിയിൽ സംഭവിച്ചത്. ഇതിനെ ചൊല്ലിയാണ് ഈ ബഹളവും കോലാഹലവും എല്ലാം. വാസ്തവത്തിൽ ഒരു ചെറിയ മാപ്പപേക്ഷ കൊണ്ട് തീർക്കാവുന്ന, തീർക്കപ്പെടേണ്ട ഒരു കാര്യം ഊതി വീർപ്പിച്ച് ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചതിൻ്റെ ഉത്തരവാദിത്വം രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്കുമാണ്. അവരൊരുപക്ഷെ ഈ തെറ്റ് തിരുത്തിയേക്കും കേട്ടോ. അവർ അപ്പീൽ ഡിസ്ട്രിക്ട് കോർട്ടിൽ അവർ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഡിസ്ട്രിക്ട് കോർട്ട് പറയും, ശരി ഇവിടെ വെച്ച് തീർത്തേക്കാം എന്ന് പറയും. രാഹുൽ ഗാന്ധിക്ക് ലോക്സഭാ അംഗത്വം തിരിച്ചു കിട്ടുകയും ചെയ്യും. അത് അദ്ദേഹം ചെയ്യുമോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരുടെയും തീരുമാനമാണ്. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.